ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു harishreevlogs. അപ്പോൾ നമുക്കിന്ന് പക്ഷികളും മനുഷ്യരും തമ്മിലുള്ള ഒരു സൗഹൃദ കാഴ്ച കണ്ടു നോക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ പ്രശസ്തമായ ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ് ഇവിടുത്തെ പ്രാവുകളൊന്ന് ഇങ്ങനെ ഗോതമ്പ് മണികളൊക്കെ കഴിക്കുന്നത്. ഉച്ചയ്ക്ക് ശിവേലി കഴിഞ്ഞ് നട അടച്ചു കഴിഞ്ഞ ശേഷം പ്രാവുകളെല്ലാം തന്നെ കൂട്ടം കൂട്ടമായി ഇവിടെ പറന്നെത്തും. അന്നം തേടിയെത്തുന്ന ഈ അമ്പലപ്രാവുകൾക്ക് ധാന്യമണി വിതറി നൽകുന്ന കുറേ പക്ഷി സ്നേഹികളും ഇവിടെ എത്തുന്നുണ്ട്. പ്രാവുകളിങ്ങനെ ചിറകടിച്ച് പറന്നിറങ്ങുന്നത് കാണാൻ നല്ലൊരു വൈബാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പ്രകാശം പരക്കട്ടെ ഗൈസ്, ബി ഹാപ്പി, മേക്ക് അതേഴ്സ് ഹാപ്പി.